വീണ്ടും ചില വീട്ടുകാര്യങ്ങളുടെ മറ്റൊരു മത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ രണ്ട് വീഡിയോസായി മത്തൻ്റെ വിഭവങ്ങൾ കാണിച്ചിരുന്നു. അപ്പോൾ ഇനി മൂന്നാമത്തെ ഒരു വേറൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വിഭവമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആദ്യം ഞാൻ മത്തൻ തക്കാളി കറി കാണിച്ചു, അതായത് നമ്മളെ രാവിലത്തെ പലഹാരത്തിനും ചപ്പാത്തിക്കും എല്ലാം കഴിക്കാൻ പറ്റുന്ന ഒരു കറി. രണ്ടാമത്തെ ഞാൻ കാണിച്ചത് ഒരു തണുത്ത സാധനമാണ്, ഒരു ഷേക്കിൻ്റെ റെസിപ്പിയാണ്, മത്തൻ ഷേക്ക്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഈ തണുപ്പ്, അതായത് ഈ മഴക്കാലത്ത് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു വിഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. ആ മറ്റൊന്നുമല്ല, അതാണ് മത്തൻ പായസം. അപ്പോൾ പംപ്കിൻ പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. അതിന് മുന്നേ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫീഡ്ബാക്ക്, നിർദ്ദേശങ്ങളും എന്താണെങ്കിലും അത് കമൻറ്റ് ബോക്സിൽ ഇടുക. അതുകൂടാണ്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുകൂടാണ്ട് ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഇപ്പം തന്നെ ചെയ്യുക. അതുകൂടാണ്ട് അടുത്തുള്ള ബെല്ലൈക്കണം കൂടി അമർത്തുക, എന്നാൽ മാത്രമേ ഞാനിടുന്ന വ്യത്യസ്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് മത്തൻ പായസം ഉണ്ടാക്കി തുടങ്ങാം. അതിന് നമുക്ക് ഇതുപോലെ മത്തൻ്റെ തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കുരുവൊക്കെ കളഞ്ഞിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്ത ഒന്നര കപ്പ് മത്തനാണിത്. അപ്പോൾ അതിന് നമുക്കൊരു പാനിലിട്ടിട്ട് ഒരു അടികട്ടിയുള്ള പാത്രം പോലെ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് പശുനെയ്യ്, 2 ടേബിൾ സ്പൂൺ പശുനെയ്യ് ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ മത്തൻ്റെ ഒരു സ്മെല്ലുണ്ടാവും, ഒരു ചെറിയൊരു മത്തൻ്റെ മണം. ആ മണം നമ്മൾ ഈ പശുനെയ്യിൽ വഴച്ചുന്നതോടുകൂടി അത് നല്ല രീതിയിലങ്ങ് മാറും. അപ്പോൾ നമ്മൾ കഴിക്കുമ്പോഴാ സ്മെല്ല് അധികം അങ്ങോട്ട് ഫീൽ ചെയ്യില്ല. അപ്പോൾ നമുക്കിത് നല്ലോണം പശുനെയ്യിൽ ഒന്ന് വഴറ്റിയെടുക്കാം. രണ്ട് കാരണങ്ങളുണ്ട്, നമ്മൾ ഗ്രേറ്റ് ചെയ്തത് കാരണം അത് വേറെ വേറെ അടിഞ്ഞു പോകാണ്ടിരിക്കാനും കൂടി ഇങ്ങനെ വഴറ്റുന്നത് സഹായിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് കുറച്ച് നേരം ഇതൊന്ന് വഴറ്റി ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറും. നമ്മൾ ക്യാരറ്റൊക്കെ ആക്കുന്നില്ല, അതുപോലെ തന്നെ ഇതൊന്ന് നല്ല രീതിയിൽ വഴറ്റിയെടുക്കണം. അപ്പോൾ ഏകദേശം ഒരു 2 മിനിറ്റോളം ഞാനിത് വഴറ്റാനെടുത്തു. അപ്പോൾ 2 മിനിറ്റൊക്കെ ആയപ്പോഴേക്കും കണ്ടില്ലേ കുറച്ച് നല്ല രീതിയിലായിട്ടുണ്ട്, നല്ലൊരു കുറച്ച് കൺസിസ്റ്റൻസി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഞാനിനി ഇതിലേക്ക് 1.5 ലിറ്റർ പാലാണ്, പശു പാലാണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര പായസവും ഉണ്ടാക്കട്ടെ. ഞാനിവിടെ ഉണ്ടാക്കുന്നത് നമ്മൾ പാലുകൊണ്ട് പഞ്ചസാരയും എടുത്തിട്ടുള്ള പായസമാണ്. അപ്പോൾ അതിന് ഞാൻ 1.5 ലിറ്റർ പാലാണ് ഞാനിപ്പോൾ നമ്മൾ ഈ വഴറ്റി വെ മത്തനിലേക്ക് ചേർത്തിട്ട് നല്ല രീതിയിൽ ഇതെന്താ ബ്ലെൻഡാവുന്ന രീതിയിൽ നമ്മളിതൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിനുശേഷം നമ്മളെ പാലും മത്തനും നന്നായിട്ടൊന്ന് കുറുകണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് സമയപരിധി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡൊക്കെ യൂസ് ചെയ്യാം. പക്ഷേ ഞാനിതിൽ മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്യുന്നില്ല, ഇതിന് പകരം ഞാൻ വേറെ ഒരു പൊടിക്കൈയാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ലാസ്റ്റിലോട്ടാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ തൽക്കാലം ഇപ്പോൾ ഇത് നല്ലോണം ഒന്ന് തിളയ്ക്കാൻ വിടണം. അതായത് നമ്മളിട്ടിരിക്കുന്ന 1.5 ലിറ്റർ പാല് ഏകദേശം 1 ലിറ്ററും ഏകദേശം കുറച്ചും കൂടിയുള്ള രീതിയിൽ ഇതൊന്ന് നല്ല രീതിയിൽ കുറുകി വരണം കേട്ടോ. അപ്പം മാത്രമേ ഇതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ സാധനം പാലിൻ്റെ മണമൊന്നും പോയില്ലെങ്കിൽ അത്രയും ടേസ്റ്റ് വരില്ല. അപ്പോൾ ഇതൊന്ന് നല്ല രീതിയിൽ കുറുകാൻ വെക്കണം. അപ്പം നമ്മൾ സിമ്മിൽ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അത് അടി പിടിക്കുന്നില്ല എന്നുള്ള ഉറപ്പ് വരുത്തിക്കൊണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ലോണം തിളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ലോണം തിളച്ച് ഞാൻ പറയില്ല കുറുകുന്ന ഒരു പാകമായി വരുമ്പോഴത്തേക്കും നമുക്കിതിൽ നമ്മുടെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ചേർത്തിരിക്കുന്നത് 1/4 കപ്പ് പഞ്ചസാരയാണ്. കാരണം നമ്മൾ മത്തൻ എന്ന് പറയുന്നത് ഞാൻ ഈ എടുത്തിരിക്കുന്ന മത്തൻ ഇത്രയും മധുരമുള്ള മത്തനാണ്, അതുകൊണ്ട് ഞാൻ എടുത്തിരിക്കുന്ന 1/4. നിങ്ങളെടുക്കുന്ന മത്തൻ മധുരം കുറഞ്ഞ മത്തനാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു കപ്പ് അത് കറക്റ്റാണ്, അതിൽ കൂടുതൽ മധുരത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ 1 കപ്പ് മാക്സിമം പോവാം. ഞാൻ 1/4 കപ്പോളം പഞ്ചസാരയാണ് ഇതിലെടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടായിരിക്കുന്ന പായസം ഞാൻ പറയില്ല 1/4 കപ്പ് ഒഴിച്ചിട്ട് കറക്റ്റ് മധുരമായിരുന്നു. അതായത് പായസം എന്ന് പറയുമ്പോൾ ഇത്രയും മധുരം കൂടി നിൽക്കണമല്ലോ, അപ്പോൾ കറക്റ്റ് മധുരമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് പ്രായമുള്ള ആൾക്കാർ അല്ലെങ്കിൽ മധുരം അത്ര ഇഷ്ടമില്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ ഒരു 1/2 കപ്പൊക്കെ ആണെങ്കിലും ഒരു മീഡിയം, അതല്ലെങ്കിൽ മീഡിയം ലോ ആയ രീതിയിൽ മധുരം ഉണ്ടാവും കേട്ടോ. അതായത് നമ്മുടെ നല്ല പായസം ഇങ്ങനെ തിളച്ച് ഏകദേശം ഒരു കുറച്ച് കട്ടി തോന്നുമ്പോഴാണ് ഞാൻ ഈ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. 1/4 കപ്പ് പഞ്ചസാരയും കൂടി ചേർത്തു. അപ്പോൾ ഇതൊന്നും കൂടി ഒന്ന് ലൂസാവും ഈ പായസം, ഇത്തിരി കട്ടി വന്നതൊന്ന് ലൂസാവും ഈ പഞ്ചസാരയൊക്കെ നല്ല അലിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ ഇതിന് വീണ്ടും ഇനി ഈ പഞ്ചസാരയൊക്കെ അലിഞ്ഞ് ഇത് വീണ്ടും ഒന്ന് ടൈറ്റായി വരണം. അപ്പോൾ ഇത് ഞാൻ പാല് കൊണ്ടാണ് ഈ പായസം ഞാൻ പറയില്ലേ പശുവും പാല് യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഈ റെസിപ്പി ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതേ സ്ഥാനത്ത് വേണമെങ്കിൽ പശുവും പാലിന് പകരം തേങ്ങാപ്പാലും പിന്നെ
പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ഇട്ട് നമ്മൾ സാധാ പായസം ഉണ്ടാക്കുന്ന പോലെയും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ് പശുവും പാലിൻ്റെത്. അപ്പോൾ മറ്റേതിനാണെങ്കിൽ നമുക്ക് തേങ്ങാപ്പാൽ പിഴിയണം, കുറച്ച് പണി അധികമുണ്ട്. ഇതാകുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു ഗസ്റ്റ് വരുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ പായസം വെക്കാൻ മത്തനുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാല് കുറുക്കിയെടുക്കാനുള്ള സമയം ഇല്ലെങ്കിലും മിൽക്ക് മെയ്ഡ് ഒഴിച്ചാലും കുഴപ്പമില്ല. പക്ഷേ പാല് കുറുക്കി ഉണ്ടാക്കുന്ന പായസത്തിൻ്റെ ടേസ്റ്റ് അത് വേറെ ഒന്നിനും കിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പൊടിക്കയാണ് ഞാനിനി ചെയ്യാൻ പോകുന്നത്. ഇത് കണ്ടോ, ഒരു 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഏകദേശം ഒരു 2-3 ടേബിൾ സ്പൂൺ പാലും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നല്ലൊരു കുഴമ്പ് രൂപത്തിൽ, അധികം ലൂസാക്കാതെ നമ്മൾ ഈ പാൽപ്പൊടി ഒന്ന് കലക്കിയെടുക്കണം. എന്നതിന് ശേഷം നമുക്ക് ഈ ഏകദേശം റെഡി ആയിട്ടുണ്ട്, നമ്മൾ എന്താ പറയുക, അതിൻ്റെ കൺസിസ്റ്റൻസി ഏകദേശം റെഡി ആയ സമയത്താണ് നമ്മളിത് ചേർക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈമിലേക്ക് ഒരു കട്ടിയൊക്കെ വന്ന് ആ തിളയൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, ആ സമയത്തേക്കാണ് നമ്മളീ എന്താ പറയുക, കുഴമ്പ് രൂപത്തിലാക്കിയ നമ്മുടെ പാൽപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മിൽക്ക് മെയ്ഡ് ചേർക്കുന്ന കാട്ടും ഒന്നും കൂടി ടേസ്റ്റിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിനെ കൊണ്ട് ടേസ്റ്റും കൂടും, എന്നിട്ട് കട്ടി ഇത്രയും കൂടി കൂടും. ഇത് ലാസ്റ്റിലാണ് നമ്മൾ ചെയ്യുന്നത്. കണ്ടാൽ നമ്മൾ പായസം ഓൾറെഡി ഏകദേശം ഒരു കട്ടി രൂപത്തിലായപ്പോഴാണ് നമ്മളതും കൂടി ചേർക്കുന്നത്. അപ്പം അരിപ്പൊടിയൊക്കെ ചേർക്കുന്ന പോലെ അത് ഇത്രയും കൂടി ഒന്ന് പെട്ടെന്ന് കുറുകാൻ ഇതൊന്ന് സഹായിക്കും. ഇനി നമുക്കൊരു ഏകദേശം ഒരു 2 മിനിറ്റും കൂടി കഴിഞ്ഞാൽ നമ്മുടെ മത്തൻ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ പായസം ഫൈനൽ സ്റ്റേജിലെത്തി. അപ്പോൾ ഇനി നമുക്ക് ഒന്നും കൂടി അതിൻ്റെ ടേസ്റ്റും സ്മെല്ലും എല്ലാം കൂട്ടാൻ വേണ്ടി നമുക്ക് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു 1/4 ടേബിൾ സ്പൂണോളം ഏലക്കപ്പൊടി. അപ്പം ഞാൻ പഞ്ചസാരയും കൂടി ഇട്ട് പൊടിച്ച് വെച്ച ഏലക്കപ്പൊടിയാണ്, അതാണ് ഇങ്ങനെ വെള്ള കളർ. അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ പായസം ആക്ച്വലി റെഡിയായി. പക്ഷേ പായസത്തിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയില്ലെങ്കിൽ അതിനൊരു എന്താ പറയുക, ഒരു സ്വാദ് അല്ലെങ്കിൽ അതൊരു ഫിനിഷിംഗ് ഇല്ല എന്ന് പറയും. അപ്പോൾ നമ്മുടെ ഏകദേശം കൺസിസ്റ്റൻസി ഒക്കെ റെഡിയായി, എല്ലാം റെഡിയായ ശേഷം ഞാനിത് മാറ്റിവെച്ച് ഇനി ഞാൻ പശു നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി വാട്ടിയിടുകയാണെങ്കിൽ എൻ്റെ മത്തൻ പായസം റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അത് ചെയ്യാം. ഒരു 1-2 ടേബിൾ സ്പൂൺ പശു നെയ്യിൽ, നമ്മൾ ഓൾറെഡി പശു നെയ്യിലാണ് മത്തൻ വഴറ്റിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഏകദേശം 1 ടേബിൾ സ്പൂണേ എടുത്തുള്ളൂ കേട്ടോ പശു നെയ്യിലേക്ക്. നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഒന്ന് വാട്ടിയിട്ട്, വേണമെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാക്കൊത്ത് ഇടാട്ടോ, ചിലവർക്ക് തേങ്ങാക്കൊത്ത് കടിക്കുമ്പോൾ ഒരു പ്രത്യേകം ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ തേങ്ങാക്കൊത്ത് ഇട്ടിട്ടില്ല, ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും മാത്രം വഴറ്റിയിട്ട് ഇതിലേക്ക് ഇട്ടു. അപ്പോൾ കണ്ടില്ലേ എത്ര എളുപ്പത്തിലാണ് ഞാനൊരു പായസം റെഡിയാക്കിയിരിക്കുന്നത്. എളുപ്പം മാത്രമല്ല, നല്ല ടേസ്റ്റിയും, നല്ല നമ്മൾ എന്താ പറയുക, നമ്മളുണ്ടാക്കിയ മത്തൻ്റെ അല്ലെ, നമ്മളെ വീട്ടുവളപ്പിൽ ഉണ്ടാക്കിയ ഒരു സാധനത്തിൻ്റെ പായസം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയല്ലേ. അപ്പോൾ ഇതെല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയാൽ മാത്രം പോരാ, നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളും എനിക്ക് കമൻ്റ് ചെയ്ത് അറിയിക്കുക. അതുകൂടാണ്ട് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുകൂടാണ്ട് എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വ്യത്യസ്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അതാത് സമയത്ത് നിങ്ങളുടെ ഫോണിൽ ലഭിക്കുകയുള്ളൂ. അതുകൂടാണ്ട് ഇനി മറ്റൊരു മത്തൻ വിഭവവുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.